ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വന്നിട്ടുള്ളത് ബിലിമ്പിപ്പുളി ഇരുമ്പം പുളി എന്ന് പറഞ്ഞ പുളിയുടെ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിക്ക് ഒരു വലിയ വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 7 പച്ചമുളക്, കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പം പുളി നന്നായി ഒന്ന് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊന്ന് കളർ ചേഞ്ച് ആകുന്ന വരെ ഒന്ന് അതിൽ പൊരിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ചേഞ്ചായി ഒരു കളറായതിന് ശേഷം മാറ്റി കോരിയെടുക്കുക. അതിനുശേഷം അതേ എണ്ണയിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് ഒന്ന് കളർ ചേഞ്ച് ആകുന്ന വരെ ഒന്ന് പൊരിച്ചെടുക്കുക. അതും ഒന്ന് സെറ്റായതിന് ശേഷം കോരി മാറ്റിയെടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക് ഒരു സ്പൂണ് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി സെറ്റായതിന് ശേഷം അതിലേക്ക് 3 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഇരുമ്പം പുളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കിയെടുത്തതിന് ശേഷം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 1 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം ചില ആൾക്കാർ ഈത്തപ്പഴം ചേർക്കാറുണ്ട്. നമ്മളിവിടെ 1 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള കായം കൂടി ചേർത്ത് കൊടുക്കുക. കായം 1 സ്പൂൺ ഉലുവയും 1 സ്പൂണ് കടുകും കൂടി വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പൊടി 1 സ്പൂണ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്.